ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത് മത്തിക്കറിയാണ് കേട്ടോ. അതിന് വേണ്ട സാധനങ്ങൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ മത്തിക്കറി ഉണ്ടാക്കുന്നത് ചെമ്മീപ്പുളി ഇട്ടിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 6 ചെമ്മീപ്പുളി എടുത്തിട്ടുണ്ട്. പിന്നെ അരമുറി തക്കാളിയാണ്, ഒരു വലിയ തക്കാളിയുടെ പകുതി, ഒരു 4 പച്ചമുളക്, ഒരു 10 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, കറിവേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ തേങ്ങയുടെ അരമുറി തേങ്ങ കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് കറി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കടുകും ഉലുവയും ഇട്ട് കൊടുക്കാം. കടുകും ഉലുവയും പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇവയെല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർക്കാം. തക്കാളി കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് വഴന്ന് കിട്ടണം. ഇത് വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങയൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഒരു ചെറിയ തേങ്ങയുടെ അരമുറി തേങ്ങയാണ് എടുത്തു വച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് 2-3 ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല എരിവ് വേണമെങ്കിൽ കുറച്ചുകൂടി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന പുളി കൂടി ചേർത്ത് കൊടുക്കാം. ചെമ്മീപ്പുളിയാണ് ചേർത്തിരിക്കുന്നത്. ഞാൻ ആദ്യം 5 എണ്ണമാണ് എടുത്തത്. അത് പുളി പോരാത്തത് കൊണ്ട് ഞാൻ വീണ്ടും ഒരു 3 എണ്ണം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പുളിക്ക് ആവശ്യമായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് മീൻ കൂടി ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് തിളച്ച് കുറുകട്ടെ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കാന്താരി മുളക് കൂടി ചേർക്കുന്നുണ്ട്. ഇത് പൊട്ടിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും.